ഡിയർ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരു ഫുഡ് സപ്ലിമെന്റ്സ് ആണ് അലോവേര എന്ന ക്യാപ്സൂൾ. അലോവേര നമുക്കറിയാം കറ്റാർവാഴ, കറ്റാർവാഴയുടെ സത്താണ് ക്യാപ്സൂളായിട്ട് നമ്മുടെ കൈകളിൽ, ഫുഡ് ഐറ്റംസ് ആയിട്ട് നമ്മുടെ കയ്യിൽ എത്തിച്ചിരിക്കുന്നത്. വെസ്റ്റേജ് കമ്പനിയുടെ ഒരു വലിയ മഹത്തരമായിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് അലോവേര. ഈ കറ്റാർവാഴയുടെ സത്ത് നമുക്കറിയാം, ഇത് വളരെ ഔഷധ ഗുണമുള്ള ഒരു വസ്തുവാണ് കറ്റാർവാഴ. 20-ൽ അധികം അമിനോ ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ദഹന പ്രക്രിയ ക്രമീകരിക്കാൻ, കരളിൻ്റെ ക്ഷമത വർദ്ധിപ്പിക്കാൻ, നമ്മുടെ ചർമ്മത്തിൻ്റെ ചർമ്മത്തെ യൗവനത്തിൽ നിലനിർത്താൻ, ചർമ്മ സംരക്ഷണത്തിനൊക്കെ ഉതകുന്ന വസ്തുവാണ് കറ്റാർവാഴ എന്ന് പറയുന്നത്. ഇതിനകത്ത് ഒരുപാട് മിനറൽസുകൾ, ആസിഡുകൾ, വൈറ്റമിൻസ് എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു വലിയ ഭക്ഷ്യ വസ്തുവാണ് കറ്റാർവാഴ. അതിനെ എസൻസ്, അതിൻ്റെ സത്ത് എടുത്ത് ക്യാപ്സൂളാക്കി നമുക്ക് ലഭ്യമായിരിക്കുന്ന ബോട്ടിലാണ് വെസ്റ്റേജ് കമ്പനിയുടെ മഹത്തരമായിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് അലോവേര. വെസ്റ്റേജ് അലോവേര എന്ന പേരിൽ നമുക്ക് അറിയപ്പെടുന്നത്. ഇത് നമ്മൾ ദിവസം രാവിലെയും വൈകുന്നേരം ഓരോന്ന് കഴിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമ്മുടെ ഇതിൻ്റെ വ്യത്യാസം നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ശരീരത്തിൽ നമുക്കത് അനുഭവിച്ചറിയാനായിട്ട് കഴിയും. ശരീരത്തിൻ്റെ മാലിന്യങ്ങൾ പുറന്തള്ളാനും അതുപോലെ തന്നെ ചർമ്മത്തിന് നല്ല പ്രസരിപ്പ് നൽകാൻ, വയറ്റിനകത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒക്കെ ഉതകുന്നതായ ഒരു പ്രൊഡക്റ്റാണ് അലോവേര എന്ന് പറയുന്നത്. ഈ അലോവേര നമ്മുടെ വെസ്റ്റേജ് കമ്പനിയുടെ മാത്രം ലഭ്യമാകുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റിൻ്റെ വില 320 രൂപയാണ് MRP. ഈ 320 രൂപ MRP ഉള്ള ഈ പ്രൊഡക്റ്റ് വെസ്റ്റേജ് കമ്പനിയുടെ ഒരു ഉപഭോക്താവാണ് നിങ്ങളെങ്കിൽ, വെസ്റ്റേജ് കമ്പനിയിൽ മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് 275 രൂപയ്ക്ക് ഈ പ്രൊഡക്റ്റ് ലഭ്യമാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കേണ്ട ഒരു ഫുഡ് ഐറ്റംസാണ്. പലപ്പോഴും നമുക്ക് കറ്റാർവാഴയുടെ സത്തും കറ്റാർവാഴയുടെ വൈറ്റമിൻസും എല്ലാം നമുക്ക് കിട്ടാതെ വരുന്ന സാഹചര്യത്തിൽ അതിൻ്റെ ക്യാപ്സൂളാക്കി കിട്ടുന്ന, മാർക്കറ്റിൽ കിട്ടുന്ന വസ്തുക്കൾ നാം വാങ്ങിക്കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിരിക്കുന്ന എല്ലാ പോഷക ഘടകങ്ങളും അതിൽ നിന്ന് ലഭ്യമാകും. അതുകൊണ്ട് നിങ്ങൾ മറക്കാതെ